ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് 12 സങ്കീർത്തനമാണ്. 7 വാക്യങ്ങളാണ് ഇതിലുള്ളത്. ദാവീദ് രാജാവ് അഷ്ടമരാഗത്തിൽ രചിച്ച് ദേവാലയത്തിലെ സംഗീത പ്രമാണിക്ക് നൽകിയതാണിത്. വഞ്ചനയും ചതിയുമുള്ള ലോകത്ത് ദൈവം തന്നെ രക്ഷിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ തന്നെ രക്ഷിക്കണമേ എന്ന് ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു. ധാർമ്മികതയും ആത്മീയതയും അധപ്പതിക്കുന്ന സമയം രക്ഷിപ്പാൻ കഴിവുള്ളവനോട് എളിയവൻ അപേക്ഷിച്ചാൽ തീർച്ചയായും അവൻ പ്രാർത്ഥന കേൾക്കും. പ്രശ്നങ്ങളെ സ്വയം പരിഹരിക്കാനുള്ള ശ്രമത്തിനിടയിൽ അവയെ ദൈവത്തിന് സമർപ്പിക്കാൻ മറന്നുപോകരുത്. ഈ കാലഘട്ടത്തിലും അനേകം മതവിശ്വാസികളുണ്ടെങ്കിലും യഥാർത്ഥ ദൈവഭക്തർ കുറഞ്ഞുപോയിരിക്കുന്നു. കപടഭക്തിക്കാർ മൂലം ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയാകും. കാപട്യം നിറഞ്ഞ ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഉള്ളിൽ വൈരാഗ്യവും പകയും വെച്ചുകൊണ്ട് പുറമെ ചിരിച്ചു കാണിച്ച് സംസാരിക്കുന്നവരെ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കൂടി പറ്റില്ല. നാവ് വരുത്തുന്ന അനേകം ദോഷങ്ങളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ പലയിടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. മറ്റൊരുവന് ദോഷം വരുന്ന രീതിയിൽ നമ്മുടെ നാവ് ഉപയോഗിക്കരുത്. നാവ് ചെറിയ അവയവമാണെങ്കിലും അത് തീയാണ്. നല്ല രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് അവനെയും മറ്റുള്ളവരെയും നരകത്തീയിൽ തള്ളിയിടുവാൻ പ്രാപ്തമാണ്. നീതിസൂര്യനായ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ വമ്പ് പറയുന്ന നാവുകൾ ഛേദിക്കപ്പെടും. ഇരുമനസ്സുള്ളവരുടെ മുഖസ്തുതിയുടെ വാക്കുകൾ വഞ്ചനയുടെ വാക്കുകളാണ്. അവർ സമൂഹത്തിന് തന്നെ ശാപമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നതുപോലെ, നന്മ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇച്ഛിക്കാത്ത തിന്മകൾ നാമും ചെയ്തു പോകാറുണ്ട്. അവിശ്വസ്തന്മാർ തങ്ങളെ തന്നെ ദൈവമായി കാണുന്നു. ആദവും ഹൗവയും ദൈവമായി തീരാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് പരദീസ നഷ്ടപ്പെട്ടത് നമുക്കറിയാമല്ലോ. രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരെ ദൈവം തൻ്റെ പെട്ടകത്തിനുള്ളിലാക്കുന്നു. പരീക്ഷണ കാലത്ത് ദൈവം നമ്മെ പൊതിഞ്ഞു സംരക്ഷിക്കും. പീഡകൾക്ക് മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ വിശ്വാസവീര്യന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യശക്തി കൊണ്ട് നമുക്ക് പൊരുതി നിൽക്കാൻ സാധിക്കില്ല. എന്നാൽ നിർത്തുന്നവനായ കർത്താവ് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ എഴുന്നേൽക്കും. ശാസ്ത്രീയമായ പല അറിവിൻ്റെയും പുസ്തകങ്ങൾ പുതിയ അറിവുകൾ ലഭിക്കുമ്പോൾ തിരുത്തിയിട്ടുണ്ട്. എന്നാൽ നിർമ്മല വചനങ്ങൾ ഉൾപ്പെട്ട സമ്പൂർണ്ണ വേദപുസ്തകത്തിലെ ഒരു വള്ളിയോ പുള്ളിയോ കൂട്ടുവാനോ കുറയ്ക്കുവാനോ നമുക്ക് അധികാരമില്ല. വക്രതയുള്ളവരുടെ നടുവിൽ ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു ന്യൂനപക്ഷം ജനങ്ങളുണ്ട്. വീണു പോകാതെ അന്ത്യം വരെ നമ്മെ സൂക്ഷിച്ച് വിശ്വാസത്തിൽ നിൽക്കുമാറാക്കുന്ന കർത്താവിലാണ് നമ്മുടെ ആശ്രയം. അവൻ നമ്മെ ജീവപര്യന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും. ഇനി ഇന്നത്തെ മനപ്പാഠവാക്യം പഠിച്ചാലോ? സങ്കീർത്തനങ്ങൾ 12:6. യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു. നിലത്ത് ഉലയിലുരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. ഒന്നുകൂടി പറഞ്ഞാലോ? സങ്കീർത്തനങ്ങൾ 12:6. യഹോവയുടെ വചനങ്ങൾ നിർമ്മല വചനങ്ങളാകുന്നു. നിലത്ത് ഉലയിലുരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.